Hi friends, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇൻസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റിച്ച് ഫ്രൂട്ട് പ്ലം കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. ഒത്തിരി ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേർത്ത് നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന റിച്ച് ഫ്രൂട്ട് പ്ലം കേക്കിന്റെ അതേ ടേസ്റ്റിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള ഒരു കേക്കാണിത്. ഫ്രൂട്ട് ജ്യൂസിൽ സോക്ക് ചെയ്യുന്ന രീതിയിലും ഈ ഒരു രീതിയിലും ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ട് ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. കേക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും എല്ലാം ചെറുതായി കട്ട് ചെയ്ത് ആദ്യം തന്നെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വലിയൊരു പാൻ എടുത്ത് അടുപ്പിൽ വെക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഷുഗർ ഇട്ടൊന്ന് കാരമലൈസ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് ഷുഗർ എടുത്ത് ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനൊന്ന് മെൽറ്റായി വരട്ടെ. കാരമലൈസ് ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യാം. ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനും ടേസ്റ്റ് തന്നെ മാറിപ്പോവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഇപ്പോൾ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ ഡാർക്കായി കഴിഞ്ഞാൽ ഇതിലേക്കൊരു കാൽ കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം ആവുന്ന സമയത്ത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന അതൊക്കെ ഒന്ന് കുറച്ചൊരു കുറവുണ്ടാവും, എങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യാം. ഇനി നമ്മുടെ കേക്കിന് ഒന്നുകൂടെ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കഷ്ണം ശർക്കര വളരെ കുറഞ്ഞ അളവ് വെള്ളത്തിൽ ഒന്ന് ഉരുക്കിയെടുത്ത് അരിച്ചെടുത്തതാണിത്. നിങ്ങൾ ബ്രൗൺ ഷുഗറാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ശർക്കരയുടെ ആവശ്യമില്ല. ഇതിന് പകരം ഒരു അരക്കപ്പ് ഷുഗറും കൂടി എക്സ്ട്രാ എടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ഫ്രൂട്ട് ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ സ്റ്റോർ ബോർഡ് ആയിട്ടുള്ള ഗ്രേപ്പ് ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് എടുത്താലും മതി, ഞാനിത് എടുത്തേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഓറഞ്ച് ജ്യൂസും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് എടുക്കാവുന്നതാണ്. ഇതിലേതെങ്കിലും ഒരു ജ്യൂസ് എടുത്താലും മതിയാവും, രണ്ടും കൂടെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏതെങ്കിലും ഒരു ജ്യൂസ് എടുത്താലും മതിയാവും. ഞാനിത് അര കപ്പ് വീതമാണ് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ജ്യൂസ് ഒരു കപ്പ് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വൈറ്റ് ഷുഗറാണ് എടുത്തിട്ടുള്ളത്, ഇതിന് പകരം ബ്രൗൺ ഷുഗർ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ശർക്കര ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 150 ഗ്രാം ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര കപ്പ് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു 100 ഗ്രാം കറുത്ത ഉണക്ക മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്, ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു 100 ഗ്രാം മിക്സ്ഡ് ഫ്രൂട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ തന്നെ ഓറഞ്ച് പീലും കൂടെ മിക്സ്ഡ് ആണ്. ഒരു 10 ഡേറ്റ്സ് ചെറുതായിട്ട് മുറിച്ചെടുത്തതാണിത്, ഏകദേശം ഒരു 75 ഗ്രാമോളം വരും. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 50 ഗ്രാം ഗോൾഡൻ റൈസിൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഏതെല്ലാം ഫ്രൂട്ട്സ് ചേർക്കണം എന്നുള്ളതും എത്രത്തോളം ചേർക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ഒരു റിച്ച് ഫ്രൂട്ട് കേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ മൈദയുടെ ഡബിൾ ക്വാണ്ടിറ്റിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഫ്രൂട്ട്സ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മളുടെ മുന്തിരിയൊക്കെ ഇതുപോലെ നന്നായിട്ട് വെന്ത് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ജാമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മിക്സ്ഡ് ഫ്രൂട്ട്സ് ജാമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ജാം എടുക്കാം. ഇനി ഇത് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരു 50 ഗ്രാം ചെറി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാഷ്യൂനട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഒരുപാട് കുക്കാവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇട്ട ഉടനെ തന്നെ നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇതൊന്ന് ചെറുതായി തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി മുകൾ ഭാഗം മാത്രം ചുരണ്ടിയെടുത്തത് 1 ടേബിൾ സ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കാം. 1-2 ടേബിൾ സ്പൂൺ ഹണി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇതും ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സ്പൈസസ് പൊടിച്ചതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ജാതിക്കയുടെ ഒരു പകുതിയോളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂണോളം ഡ്രൈ ജിഞ്ചറും 3-4 വലിയ കഷ്ണം പട്ട, അതുപോലെ 1 ടേബിൾ സ്പൂൺ ഏലക്ക, 1 ടേബിൾ സ്പൂൺ ഗ്രാമ്പു, 1 നുള്ള് ഷാജീരകം കൂടെ എടുത്തിട്ടുണ്ട്.
ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ശാചീരകം നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇതെല്ലാം കൂടെ പൊടിച്ചെടുത്തിൽ നിന്നും ഒരു അര ടേബിൾ സ്പൂൺ ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എസൻസുകൾ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വനില എസൻസ് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഓറഞ്ച് എസൻസും അര ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലം കേക്കിൻ്റെ എസൻസ് കൂടെ ഉണ്ടായിരുന്നു. അത് ഏകദേശം ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസുകളൊക്കെ ഒന്ന് അരിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. 2 കപ്പ് മൈദ എന്ന് പറയുമ്പോൾ 250 ഗ്രാമാണ് ഉണ്ടാവുക. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കേക്കിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള സ്പൈസ് മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു ബൗളിൽ 4 എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരുപാട് പതഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് വിസ്കൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ ബാറ്റർ മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫ്രൂട്ട് മിക്സൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഈ എഗ്ഗിൻ്റെ മിക്സിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പൊടിയുടെ മിക്സും ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും മാറി മാറി ചേർത്ത് കൊടുത്ത് പതിയെ നമുക്ക് കട്ട് ആൻഡ് ഫോൾഡ് രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാ ഭാഗത്തും കട്ടയൊന്നുമില്ലാണ്ട് നല്ല രീതിയിൽ മിക്സായി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് എത്രത്തോളം ഫ്രൂട്ട് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. സപ്പോസ് നമ്മളുടെ ഫ്രൂട്ട് മിക്സിൽ കുറച്ച് വെള്ളമൊക്കെ അധികമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യവും വരുന്നില്ല. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതായി ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനേക്കാളും ലൂസായി പോകരുത്. ലൂസായി പോകുമെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രൂട്ട്സ് മിക്സ് ചെയ്യുന്നത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. ഞാൻ ആ ഫ്രൂട്ട്സ് മുഴുവനായിട്ടും മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമേ ബാക്കിയേ വന്നിട്ടുള്ളൂ. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിച്ച് അരിച്ചെടുത്ത് അതിലൊരു ടീസ്പൂൺ ജാമ് കൂടെ ചേർത്ത് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് അവസാനം കേക്കിന് മുകളിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാനായിട്ടാണ്. ഞാനിവിടെ ഒരു 8 ഇഞ്ചിൻ്റെ കേക്ക് ടീന് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഞാൻ ചെറുതായിട്ടൊന്ന് കാഷ്യൂനട്ടൊക്കെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. പ്രീഹീറ്റ് ചെയ്ത അവനിൽ 170 ഡിഗ്രിയിൽ 1 അവറാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. മൈക്രോവേവ് അവനിൽ കൺവെക്ഷൻ മോഡിൽ വെച്ചിട്ടാണ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ OTGയിലോ അതല്ലെങ്കിൽ സ്റ്റൗ ടോപ്പിൽ മറ്റൊരു പാത്രത്തിൽ ഇറക്കി വെച്ചിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കേക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. കേക്ക് കംപ്ലീറ്റ് ആയിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്യാം. അതുപോലെ തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ലിക്വിഡ് നമുക്കിതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സോഫ്റ്റ്നെസ്സും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും നമ്മുടെ കേക്കിനുണ്ടാവും. അതുപോലെ തന്നെ മുകൾ ഭാഗം നല്ലൊരു ഗ്ലേസിങ്ങും ഉണ്ടാവും. ഈ ലിക്വിഡ് നമുക്ക് ഒരു അരമണിക്കൂർ ഇടവിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അരമണിക്കൂർ ആകുമ്പോഴത്തേനും ഇതൊന്ന് ഡ്രൈ ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മളൊരു 5-6 പ്രാവശ്യം ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കേക്കിന്. അതുപോലെ തന്നെ ഈ കേക്ക് നമ്മൾ പിറ്റേ ദിവസം കഴിക്കുന്നതാണ് അതിൻ്റെ ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബ്രഷ് ചെയ്തൊക്കെ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കവർ ചെയ്ത് എടുത്ത് വയ്ക്കുക. ഞാനിത് 24 അവേഴ്സ് കഴിഞ്ഞതിന് ശേഷമാണ് കട്ട് ചെയ്ത് കഴിച്ചിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന റിച്ച് ഫ്രൂട്ട് പ്ലം കേക്കിൻ്റെ അതേ ടേസ്റ്റിലുള്ള ഒരു കേക്കാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ പ്ലം കേക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഫോളോ ചെയ്ത് ഉണ്ടാക്കാം. ഫ്രൂട്ട്സ് ഒന്നും സോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇതൊന്നും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനാബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.